ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കായ്പോളയാണ്. നമ്മൾ സാധാരണ ഇഫ്താറിൻ്റെ സമയത്ത് ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണത്. പക്ഷേ ഇഫ്താറിൻ്റെ സമയത്ത് തന്നെയല്ല, നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം. 4 മണിക്കൊക്കെ നമ്മുടെ വീട്ടിൽ പഴവും മുട്ടയും മാത്രം ഉണ്ടായിരുന്നാൽ 4 മണി ചായക്കൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കായ്പോള ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഈസി വേർഷനാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് നോക്കാം. നമുക്ക് 3 മീഡിയം സൈസ് പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായി പഴുത്ത പഴമാണ്, ഒരുപാട് വലിയ പഴമല്ല. അത് ഞാനിതാ ഇങ്ങനെ 4 കീറിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിൽ 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതിലേക്ക് 2 ഏലക്കായും കൂടി ചേർത്തിട്ടൊന്ന് പൊടിച്ചിട്ട് അവിടെ മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ കായ്പോള ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. അതിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്ത് കോരുകയാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഞാൻ ചേർക്കുന്നുണ്ട്, പക്ഷേ നിർബന്ധമൊന്നുമില്ല. അതുണ്ടെങ്കിൽ ചേർക്കുക, നിർബന്ധമൊന്നുമില്ല. നമ്മളൊരു ടേസ്റ്റാണ്, കാണാനൊരു ഭംഗിയാണ്, അത്രയേ ഉള്ളൂ. അതൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കുകയാണ്. വെറുതെ മുട്ടയും പഴവും പഞ്ചസാരയും മാത്രം ഉണ്ടായാലും ചെയ്യാവുന്ന ഒരു അടിപൊളി ഐറ്റമാണത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. പഴമൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുത്താൽ നല്ലതായിരിക്കും. ഈ ആ നെയ്യിൽ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. നെയ്യിലാണ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു നല്ല മഞ്ഞ കളറ് വരുന്നവരെ റോസ്റ്റ് ചെയ്യണം. ഒരുപാട് നെയ്യ് വേണ്ട. നമ്മൾ പാകം 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചത്. 3 പഴം ഉണ്ടല്ലോ. അപ്പോൾ ഒരു മഞ്ഞ കളറ് വരുന്നവരെ, അതായത് ഇങ്ങനെ കരിഞ്ഞു പോകുന്നും ചെയ്യരുത്, എല്ലായിടത്തും ഒരു മഞ്ഞ കളറാവുന്നവരെ നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഏകദേശം നല്ല മഞ്ഞ കളറായി വന്നിട്ടുണ്ട്. നിർത്താതെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതായത് ഈ ഒരു കളറിലാവുന്നവരെ ഇളക്കി കൊടുക്കുക. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അത് ചൂടാറണം നന്നായിട്ട്. ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. 3 മീഡിയം സൈസ് പഴമാണ് എടുത്തത്. അപ്പോൾ 4 മുട്ട എടുക്കുന്നുണ്ട് അതിലേക്ക്. 3 മുട്ടയായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ 4 എണ്ണം ആയിക്കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇത് ബീറ്ററൊന്നും വേണമെന്നില്ല. നമ്മുടെ ഫോർക്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ, ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ചെയ്താലും മതി. ഇങ്ങനെയൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സിയിൽ അടിക്കണവരുണ്ട്. മിക്സിയിൽ അടിക്കുകയാണെങ്കിൽ എളുപ്പം പരിപാടി കഴിയും, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നിട്ട് പൊടിച്ച പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഏലക്കായ നിർബന്ധമൊന്നുമില്ല, ഏലക്കായയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, അത്രയേ ഉള്ളൂ. എന്നിട്ട് ആ പഞ്ചസാര നന്നായിട്ടൊന്ന് അലിയണവരെ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ബീറ്റർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തീരും, പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. സ്പൂൺ വെച്ചിട്ട് ഇളക്കിയാൽ തന്നെ ധാരാളമാണ്. പഞ്ചസാരയൊക്കെ ഒന്ന് അലിയണവരെ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇട്ട് കൊടുക്കുകയാണ്. അണ്ടിപ്പരിപ്പ് ഞാൻ കുറച്ചെണ്ണം ബാക്കി വെച്ചിട്ടുണ്ട്. അത് കൈപ്പോളയുടെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ടാണ്, നിർബന്ധമൊന്നുമില്ല, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അതുപോലെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പഴം നന്നായിട്ട് ചൂടാറണം. നമ്മൾ ഇത്രയൊക്കെ ചെയ്യുന്ന മുട്ടയൊക്കെ ബീറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് പഴം ഒന്ന് ഫാൻ്റെ ഉള്ളിൽ വെച്ചിട്ടോ അങ്ങനെ ചൂടാറ്റിയാൽ മതി. ഇല്ലെങ്കിൽ കുറച്ച് സമയം മുമ്പേ ചെയ്ത് വെക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കൈപ്പോള ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് 1/2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. 1/2 ടീസ്പൂൺ തന്നെ ധാരാളമായിരിക്കും, ഒരുപാട് എണ്ണ വേണ്ട. അതിന് നെയ്യ് ചൂടാകുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സിതാ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ പഴമൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കും. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ അണ്ടിപ്പരിപ്പ് മുകളിൽ ഇട്ട് കൊടുക്കുക. നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ ഇതാ 15 മിനിറ്റ് കഴിഞ്ഞു. കണ്ടോ, നല്ല ആവി പറക്കണ കായ്പോള റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ടച്ച് ചെയ്ത് നോക്കാം, നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്ന്. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. മുകൾ ഭാഗമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അടിഭാഗം എങ്ങനെയുണ്ട് നോക്കാം. അത് കരിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. ഇനി ഞാനിതൊരു വേറെ ഫ്രൈ പാൻ വെച്ചിട്ട് മുകൾ ഭാഗം കൂടി ഒന്ന് ജസ്റ്റ് കളറൊന്ന് മാറ്റിയെടുക്കുകയാണ്. വേവാനൊന്നുമില്ല. അപ്പോൾ ആ ഫ്രൈ പാനിൽ 1/4 ടീസ്പൂൺ നെയ്യ് ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ കായ്പോള ഞാൻ തിരിച്ചാണ് ഇട്ട് കഴിഞ്ഞത്. തിരിച്ചിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ അടിഭാഗമാണ് ഈ കാണുന്നത്. കരിഞ്ഞിട്ടൊന്നുമില്ല, ലോ ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിരുന്നത്. കൃത്യം 15 മിനിറ്റ്. പക്ഷേ ഇവിടെ നമ്മൾ ഈ പാനിലിട്ട് കഴിഞ്ഞാൽ 2 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ അതാ മുകൾ ഭാഗമാണിത്, കരിഞ്ഞിട്ടൊന്നുമില്ല. 2 മിനിറ്റ് ഒന്ന് ചൂടാക്കുക.
കായ്പോള റെഡിയായി കഴിഞ്ഞു. ഇത്ര പണിയേ ഉള്ളൂ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ലെങ്കിലും കായ്പോള ഉണ്ടാക്കാം. ഇതാണ് സംഭവം. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ പഴമൊക്കെ ഇഷ്ടംപോലെ പഴമൊക്കെ ഉള്ള സമയമാണെങ്കിൽ രണ്ട് മുട്ടയും കൂടിയും ചേർത്താൽ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കുട്ടികളൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരൈറ്റമാണ്. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. താങ്ക് യു.